പ്രശസ്ത മലയാള ചലച്ചിത്ര ടെലിവിഷൻ നടിയാണ് രശ്മി സോമൻ. പി.ടി. കുഞ്ഞു മുഹമ്മദ് ഒരു നൃത്ത പരിപാടിയിൽ അവരെ കണ്ടു. അതിനുശേഷം 1993-ൽ 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ മലയാളം ചിത്രമായ മാഗ്രിബിൽ അവർ അരങ്ങേറ്റം കുറിച്ചു. അതിനുശേഷം 1996-ൽ ഇഷ്ടമാണ് 100 വട്ടം, 1997-ൽ വർണ്ണക്കിട്ട്, 1998-ൽ ഇന്ന് സ്വന്തം ജാനകിക്കുട്ടി തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്യാൻ തുടങ്ങി. പിന്നീട് അവർ ടെലിവിഷൻ സീരിയലുകളിൽ തുടർന്നു. ദൂരദർശനിലെ ഹരി എന്ന ഇ.ടി.വി പരമ്പരയിൽ അവർ അഭിനയിച്ചു. പ്രശസ്ത നടൻ മധു അവരെ വർണ്ണക്കിട്ട് എന്ന ചിത്രത്തിൽ കാണുകയും ഹരി എന്ന ചിത്രത്തിൽ ഒരു വേഷം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. തുടർന്ന് സൂര്യ ടിവിയിലെ